Hello friends, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ക്ലച്ചും ബ്രേക്കും. ക്ലച്ച് എങ്ങനെ റിലീസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ ഒരുപാട് ആൾക്കാർ കമന്റുകൾ എഴുതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്നൊരു വീഡിയോ ചെയ്യുന്ന ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ കമന്റുകൾ വരുന്നുണ്ട്. നമ്മൾ പതിയെ ഓരോന്നും ക്ലിയർ ആക്കി തരാം. അപ്പം നമ്മൾ ഇന്ന് ക്ലച്ചും ബ്രേക്കും അതിനെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അപ്പം വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ആദ്യം ചാവിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുകയാണ്, ലോക്ക്ഡൗൺ ആണല്ലോ. അപ്പോൾ വീട്ടിലിരുന്ന് നമുക്കൊരു വീഡിയോയും ആകും. വീട്ടിലിരുന്ന് ഇരിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് കാറിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും സാധിക്കും. ഇത് ഒരുപാട് ഒന്നും കാറിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്കായിരിക്കും ഉപകാരം, അല്ലാതെ അറിയുന്ന ആൾക്കാർക്ക് വലിയ ഇതൊന്നും കാണത്തില്ല ഇത് കാണുമ്പോൾ. പക്ഷെ ഒന്നും അറിയാത്തവർക്ക് ഇതൊരു വലിയൊരു പ്രയോജനം തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് വീഡിയോ ചാവി ഇടാം. ചാവിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാം. നമ്മുടെ ക്ലച്ചും ബ്രേക്കിലും നമ്മൾ കാല് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെരുപ്പിട്ട് ക്ലച്ചിലും ബ്രേക്കിലും ചവിട്ടാൻ പറ്റുമോ, ചെരുപ്പിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് വീഡിയോസിന് കമൻറ്റ് വന്നിട്ടുള്ളതാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ളതാണ്. അത് നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടാതിരിക്കാം. അതൊക്കെ അവനവൻ്റെ ഓരോ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ചെരുപ്പിട്ട് ഓടിക്കുന്ന അത് കംഫർട്ടാന്ന് തോന്നുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഇട്ടോ. ഇല്ല അത് ചെരുപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അപ്പം ചെരുപ്പിട്ട് തന്നെ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ച് നമ്മൾ ചെരുപ്പിടാതെ ചെയ്തപ്പോഴാണ് ഒരുപാട് ആൾക്കാർ എന്തുകൊണ്ട് ചെരുപ്പിടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചത്. ചെരുപ്പിട്ടാലും കുഴപ്പമില്ല, ചെരുപ്പിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇന്ന് ഇട്ടുകൊണ്ട് ചെയ്യാം. നമുക്കിപ്പം വണ്ടി ന്യൂട്രലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഫസ്റ്റ് ഇടാൻ പറ്റും, ഫസ്റ്റ് ഇടുമ്പോൾ നമ്മുടെ ക്ലച്ച് എത്രമാത്രം നമ്മൾ റിലീസ് ചെയ്യണം, അതൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഇപ്പം ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ചിട്ടുണ്ട്. നമ്മൾ വേറെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കാലിൻ്റെ ഭാഗം മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, എന്നാലേ നമ്മുടെ ക്ലച്ച് ബ്രേക്ക് അതൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബ്രേക്കിൽ ഞാൻ ചെറുതായി കാല് കൊടുത്തിട്ടുണ്ട്. ക്ലച്ച് ഫുള്ള് ചവിട്ടാം. ക്ലച്ച് ഞാൻ നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റും, നന്നായിട്ട് തന്നെ താത്ത് ചവിട്ടണം. അതാണ് നമ്മുടെ ഗിയർ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എന്നിട്ട് നമുക്ക് അടുത്തത് ഹാൻഡ് ബ്രേക്ക് എടുക്കാം. ക്ലച്ച് ഫുള്ള് ചവിട്ടി താത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഗിയർ ചേഞ്ച് ചെയ്യാം. ഗിയർ നമ്മുടെ ഈ അറ്റത്ത് വന്നിട്ട് ഇടത്തെ അറ്റത്ത് വന്നിട്ട് ഫ്രണ്ടിലോട്ട് പോകുന്നതാണ് ഫസ്റ്റ്. ഇപ്പോൾ ഫസ്റ്റ് ഇട്ടു. അതേസമയം നമ്മുടെ ക്ലച്ച് അത്രയും ഫുള്ള് ചവിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സൗണ്ട് കേൾക്കും. അത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ലച്ച് ഫുള്ള് ചവിട്ടുക. ഇത് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്, അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല. നമ്മൾ ഫസ്റ്റ് ഇട്ടു. അതിനുശേഷം നമ്മുടെ കാല് ഫുള്ള് ചവിട്ടി വെച്ചേക്കുന്നത് നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ എത്രമാത്രം എടുക്കാൻ പറ്റുമെന്ന്. ഒരു വൈബ്രേറ്റ് ചെയ്യുന്നിടം വരെ എടുത്തതിന് ശേഷം നമുക്ക് വണ്ടി ചെറുക നമ്മുടെ ആക്സിലേറ്ററിലിട്ട് നമ്മുടെ വലത്തെ കാലും കൊണ്ടുപോകണം. അതിനുശേഷം നമുക്ക് വണ്ടി മുമ്പോട്ട് പോകാം. ഇപ്പം നമ്മുടെ വണ്ടി ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഇത്ര മാത്രമേ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ബ്രേക്കിൽ കാല് കൊണ്ടുവരണം. ബ്രേക്കിൽ കാല് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വണ്ടി നിന്നു. അങ്ങനെ ചെയ്യണം. ആ ഒരു രീതിയാണ് നമുക്ക് ഈ ചില ആൾക്കാർക്ക് കിട്ടാത്തത്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ഈ ക്ലച്ചിൽ നിന്ന് കാല് പെട്ടെന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാലും വണ്ടി ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഈ വണ്ടിയിൽ വരുന്ന ഫോൾട്ട് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈ ക്ലച്ച് നമ്മൾ പെട്ടെന്ന് വണ്ടി ഓഫായി. ഇത്രയും നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവും. അതിന് നല്ലത് നമ്മൾ കുറച്ച് മാത്രം ഇത്രയും മാത്രമേ നമ്മൾ കൊണ്ടുവരാവൂ. ഇത്രയും കൊണ്ടുവന്നാൽ നമ്മുടെ വണ്ടി ഫുൾ ഓഫ് ആവും. ഇത്രയും ക്ലച്ച് ചവിട്ടി കൊണ്ടുപോയിട്ട് ഇത്രയും വരെ കൊണ്ടുവരാം. ഇനിയും ബാക്കി ഇത്രയും കിടപ്പുണ്ട്. ഇത്രയും വന്നു കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വണ്ടി ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലേറ്ററിൽ കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പം ഈ വണ്ടി ഓഫിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഇപ്പം ക്ലച്ച് ഇത്രയും ചവിട്ടിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഏരിയ വരെ കൊണ്ടുവരാം. അതിനുശേഷം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്തതിന് ശേഷം ആക്സിലേറ്ററിൽ കാല് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വണ്ടി
ഫ്രണ്ടിലോട്ട് പോകും. അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് പഠിക്കേണ്ട കാര്യം ഇതാണ്. അതിനുശേഷം നമുക്ക് വീണ്ടും അതുപോലെ തന്നെ നമ്മൾ പിന്നെ ക്ലച്ച് പേടിച്ചെടുക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ തോന്നാം എത്രമാത്രം നമുക്ക് ക്ലച്ച് റിലീസ് ചെയ്ത് ആ ഒരു വൈബ്രേഷൻ കേട്ട് കഴിഞ്ഞ് ഫസ്റ്റ് ഇട്ട് നമുക്ക് വണ്ടി പോകാമെന്ന്. അത് നമ്മൾ താമസിക്കും തോറും നമുക്ക് വീണ്ടും നമ്മുടെ ആ ടെൻഷനും കാര്യങ്ങളും എല്ലാം കൂടിയേ ഇരിക്കത്തുള്ളൂ. അതിലും നല്ലത് നമ്മൾ ആ ഒരു ലെവല് മനസ്സിലാക്കിയെടുക്കണം. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഷൂ ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും അത് നമുക്ക് കംഫർട്ടായിട്ട് തോന്നും. ഇല്ല, നമ്മൾ ഫസ്റ്റിൽ തന്നെ ഷൂ ഇടാതെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അയ്യോ ഷൂ ഇട്ട് പെട്ടെന്ന് നമ്മളത് ഊരിപ്പോകും, ഷൂ വേണ്ട എന്നുള്ളൊരു തോന്നൽ തന്നെ ആയിപ്പോകും. പിന്നെ ലേഡീസിനെ സംബന്ധിച്ച് വലിയ കുഴപ്പം വരത്തില്ല. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒന്ന് ഷൂ ഊരിയെന്നും പറഞ്ഞാൽ ജെൻസൊക്കെ കൂടുതലും പിന്നെ ഷൂ ഇട്ട് തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആക്സിലേറ്റർ നമ്മൾ ഈ ബ്രേക്കിൽ നിന്ന് എടുത്തിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ ബ്രേക്കിൽ നിന്ന് കാലെടുത്തതിന് ശേഷം പെട്ടെന്ന് ആക്സിലേറ്റർ ഇത്രയൊന്നും കൊടുക്കാൻ പാടില്ല. ആക്സിലേറ്ററിൽ നമ്മളിങ്ങനെ തൊട്ടേ കൊടുക്കാവൂ, തൊട്ട് മാത്രമേ ചെയ്യാവൂ. അല്ലാതെ നമ്മൾ ഇങ്ങനെ അങ്ങ് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് തെറിക്കും. അപ്പം നമ്മൾ അത്രയൊന്നും കൊടുക്കരുത്, കാല് കൊടുക്കുക. നമ്മുടെ കറക്റ്റ് ഒരു കൺട്രോളിൽ വണ്ടി നിൽക്കണം. അപ്പം നമ്മൾ ഒരു ചെറിയ രീതിയിൽ പോകണം. അതിന് ഇച്ചിരി നല്ല രീതിക്ക് പോയാൽ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്കും ചവിട്ടിയതിന് ശേഷം നമ്മൾ സെക്കൻഡ് ഇടാം. അതിനുശേഷം നമ്മുടെ കാല് ഇത്രയും എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ആക്സിലേറ്റർ കൊടുക്കുന്നു, വീണ്ടും നമ്മൾ ക്ലച്ച് ഫുള്ള് ചവിട്ടുന്നു, തേർഡ് ഗിയർ ഇടുന്നു. അതിനുശേഷം നമ്മൾ അത് കാല് റിലീസ് ചെയ്യുന്നു, ആക്സിലേറ്റർ കൊടുക്കുന്നു, വീണ്ടും നമ്മൾ ഫോർത്ത് ഗിയർ ഇടുമ്പോഴത്തേനും നല്ല റോഡൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഫോർത്ത് ഗിയർ ഇടുന്നു, നമ്മൾ വീണ്ടും ക്ലച്ച് വലിക്കുന്നു, ആക്സിലേറ്റർ കൊടുക്കുന്നു. അത്രമാത്രം രൂക്ഷമാണ് നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളും. അതുകൊണ്ട് പുറത്ത് പോകാതെ വീട്ടിനകത്ത് തന്നെ ഇരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ടൈമിലൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ കാറൊക്കെ ഉള്ളവരാണെങ്കിൽ കയറിയിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇപ്പം നമ്മൾ പുറത്തു പോലും പോയിട്ടില്ല, വീട്ടിൻ്റെ ഗേറ്റിനകത്ത് തന്നെ ഇരുന്നാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കണം. ക്ലച്ച് എവിടെ, ബ്രേക്ക് ഏതാ, പിന്നെ നമ്മൾ ഗിയർ ഇടുന്നത് എങ്ങനെ, ഹാൻഡ് ബ്രേക്ക് എടുക്കുന്നത് എങ്ങനെ, ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മിറ്റത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സ്വന്തം വണ്ടിയാകുമ്പോൾ നമുക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നൊക്കെ ഉരുട്ടി പഠിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മൾ വേറെ എൻ്റെ വീഡിയോസ് മാത്രം കാണണമെന്ന് ഞാൻ പറയത്തില്ല. ഡ്രൈവിംഗ് വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കോൺഫിഡൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പേടിയും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ ഒരു മനോധൈര്യമൊക്കെ ഉണ്ടാവാനും കുറേ വീഡിയോസ് കാണുക. നിങ്ങൾ കുറേ വീഡിയോസ് കാണുക, കണ്ടിട്ട് പിന്നെ നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ എന്താ, ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഇത്താടെ വീഡിയോ കാണുമ്പം ഒരു പ്രത്യേകത ഉണ്ട്, എനിക്ക് പഠിക്കണം അല്ലെ ഡ്രൈവ് ചെയ്യണമെന്ന് വരെ തോന്നിയിട്ടുണ്ട് എന്ന് ഒക്കെ പറയും. അപ്പം അങ്ങനെയുള്ളവർ എൻ്റെ വീഡിയോ കാണുക, അപ്പം എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. തീർച്ചയായിട്ടും ഞാൻ എന്തായാലും കാറിൻ്റെ വീഡിയോ, കാറിനെ കുറിച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യത്തില്ല. എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കാറിനെ കുറിച്ച് നിർത്തുന്നു അന്ന് വരെ ഞാൻ വീഡിയോ തീർച്ചയായിട്ടും ഇടാം. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് എഴുതി അറിയിക്കുക ഇന്ന വീഡിയോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നല്ലേ നാളെയായാലും തീർച്ചയായിട്ടും അങ്ങനെയുള്ള വീഡിയോസ് തന്നെ ഇടും. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ഡൗട്ടുകൾ ഞാൻ ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കൺട്രോളിൽ സ്റ്റിയറിംഗ് ബാലൻസ് നിൽക്കുക. ഓരോരുത്തരൊക്കെ ചോദിക്കുന്നുണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് എങ്ങനെയാ, സ്റ്റിയറിംഗ് ബാലൻസിനെ കുറിച്ച് പറയുമോ. നമ്മൾ ഈ സ്റ്റിയറിങ് കണ്ടോ, സ്റ്റിയറിങ് തിരിക്കുമ്പം പിന്നെ ചാടും തിരിയുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ സ്റ്റിയറിങ് നമ്മൾ തിരിക്കുമ്പോൾ. ഇപ്പം നമ്മുടെ വണ്ടി അങ്ങോട്ട് പോകണം, ഇടത്തോട്ട് പോകണം എന്നുണ്ടെങ്കിൽ സ്റ്റിയറിങ് ഇങ്ങനെ പിടിച്ചു, ഇടത്തോട്ട് തന്നെ പിടിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കയ്യിൽ അത് കറക്റ്റായിട്ട് നിൽക്കുക. ചില ആൾക്കാർ പറയും സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ല, സ്റ്റിയറിംഗ് ബാലൻസ്, അത് വെറുതെ പറയുക. നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് വണ്ടി ഓടിക്കണം, നമുക്കത് വണ്ടി ഓടിച്ചേ പറ്റൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ നമുക്കുണ്ടാവും. അത് നമ്മൾ ഇടത്തോട്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ചെറുതായിട്ട് പെട്ടെന്ന് അങ്ങ് ഒടിച്ചു കൊടുക്കണമെന്നില്ല, ചെറിയ രീതിയിൽ നമ്മൾ ഒടിച്ചു ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഇടത്തോട്ട് പോകുക, വലത്തോട്ട് ഒടിച്ചു കഴിഞ്ഞാൽ വലത്തോട്ട് പോകും. അതൊക്കെ നമ്മുടെ കറക്റ്റ്. നേരെ പിടിച്ചു കഴിഞ്ഞാൽ നേരെ പോകും. ഇതൊക്കെ സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് സ്വയം കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. മറ്റാരും പറഞ്ഞു തന്നോ അങ്ങനെയൊന്നും വേണ്ട.
അതുപോലെ തന്നെ നമുക്ക് ടൗണിൽ ഇറങ്ങുന്നതിനെ കുറിച്ച് പേടിയുണ്ടെന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു. ടൗണിൽ ഓടിക്കുന്ന മറ്റുള്ള എല്ലാവരും വണ്ടിയിൽ ഇങ്ങോട്ട് വരുന്നവർക്കും കണ്ണും മൂക്കും ശരീരവും എല്ലാം ഉണ്ട്, ആരും അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യത്തില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ആ ഒരു മൈൻഡ് നമുക്ക് വേണം. നമ്മൾ പോകുമ്പോൾ നമുക്ക് പിന്നെ ഒരു പേടിയും വേണ്ട. അവിടുന്ന് വണ്ടി വരുവാണെങ്കിൽ അവർ സൈഡ് നമുക്ക് തരും. നമ്മൾ ഓടിച്ചു പോകുമ്പോൾ നമുക്ക് സൈഡ് അവർ തരും. അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് വരുന്ന വണ്ടിയാണെങ്കിൽ നമുക്ക് ഏത് സൈഡിലോട്ടാണോ മാറാൻ പറ്റുന്നത് ആ രീതിയിൽ നമ്മൾ മാറിക്കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാറിൻ്റെ 5th പാർട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ 5th പാർട്ടിൽ വന്നപ്പം കൂടുതൽ പേരും ക്ലച്ച് എങ്ങനെ റിലീസ് ചെയ്യും, ക്ലച്ച് എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. എനിക്ക് കൂടുതൽ കമൻറ്റും അതിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഇപ്പം വണ്ടി ഒരാൾ കാണുമ്പോൾ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കഴിയുമ്പോൾ വണ്ടി ഓഫായി വീണ്ടും നമ്മൾ ഓർക്കും, അയ്യോ അവർ വിചാരിക്കും നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മൾ എടുത്തിട്ട്. അങ്ങനെ ഒന്നും ചിന്തിക്കാതെ നമ്മൾ കറക്റ്റായിട്ട് കയറിയിരിക്കുക, നമ്മൾ ഓടിക്കുക. ക്ലച്ച് കറക്റ്റായിട്ട് നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതുപോലെ ക്ലച്ചൊക്കെ കയറി ഒന്ന് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം നമുക്ക് കുറച്ചുകൂടെ ധൈര്യം. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ഇപ്പം നമ്മുടെ ഒരു വണ്ടി നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഡെയിലി അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് എവിടെയും കൊണ്ടുപോകാം. അത് നമ്മളുമായിട്ട് അങ്ങ് ഇണങ്ങും. അപ്പം നമുക്ക് ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ അങ്ങനെയൊക്കെയോ വണ്ടി എത്രയോ ആൾക്കാർ വണ്ടി കാർ പോർച്ചിലിട്ടിട്ട് ഓട്ടോ പിടിച്ച് പോകുന്നു. അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. ആ വണ്ടി നമ്മുടെ സ്വന്തമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ വണ്ടിയുമായിട്ട് ഒന്ന് ഇഴകി ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. വീട്ടിലിരുന്നാണ് വണ്ടി ഇന്നത്തെ വീഡിയോ കാറിന് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു പരിധിയുണ്ട് എത്രമാത്രം ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടിൽ മാത്രമേ ഇരുന്നാല് ചെയ്യുന്നത്. അപ്പം എന്നാലും നിങ്ങളെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പം ഞാൻ റിവേഴ്സ് ഗിയർ ആണ് ഇട്ടേക്കുന്നത്. ഇച്ചിരി വണ്ടി ബാക്കിലോട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ടിലോട്ട് എടുക്കാം. നമുക്ക് വീട്ടിൽ മുറ്റത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇപ്പം റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് ഞാൻ ക്ലച്ച് ഫുള്ള് ചവിട്ടി ഫസ്റ്റ് ഇട്ടിട്ട് ക്ലച്ച് ഞാൻ കുറച്ച് കാല് റിലീസ് ചെയ്തു. ആക്സിലേറ്ററിലോട്ട് കാല് കൊടുത്തു. ആക്സിലേറ്ററിലോട്ട് കാല് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പോയി. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി നിന്നു. ഇത്രയേ ഉള്ളൂ. ഇപ്പം ഒന്നും കൂടെ കാണിക്കാം ക്ലച്ച് എത്ര മാത്രം എടുക്കണമെന്നുള്ളത്. ക്ലച്ച് ഇത്രമാത്രം വലിച്ചെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടി വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു കഴിഞ്ഞു. വണ്ടി ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടി ഫ്രണ്ടിലോട്ട് പോവുക. അപ്പം ഞാൻ നമ്മുടെ മുറ്റത്തായതുകൊണ്ട് ഞാൻ കാല് ബ്രേക്കിൽ തന്നെ ചവിട്ടുന്നുണ്ട്. ഇപ്പം കണ്ടോ വണ്ടി ഫ്രണ്ടിലോട്ട് പോവുക. ഞാൻ ആക്സിലേറ്റർ കറക്റ്റ് രീതിയിൽ എടുത്തത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്നത്. ഇനി നമുക്ക് റിവേഴ്സേ നമ്മുടെ മുറ്റത്ത് പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇനി റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ആക്സിലേറ്റർ എടുത്തു. ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി പോവുക. ബ്രേക്കിൽ ഞാൻ കാല് ചവിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് ചവിട്ടാതെ നമ്മൾ അങ്ങനെ എടുത്തിട്ടും ഇല്ല ചവിട്ടിയിട്ടും ഇല്ലാത്ത രീതിയിൽ. അപ്പം നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ ചവിട്ടുകയും ചെയ്യാം. ഇപ്പം കണ്ട ബ്രേക്കിൽ നിന്ന് തൊട്ട് കഴിഞ്ഞാൽ വണ്ടി പോകുക. അപ്പം നമ്മൾ ബ്രേക്കിൻ്റെ അവിടെ തന്നെ കാല് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ ചവിട്ടാം. ആ ഒരു രീതിയൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വണ്ടി ഓഫായിട്ടില്ല. വീണ്ടും വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഫസ്റ്റ് ഇട്ട് ക്ലച്ച് എടുക്കുന്നത് കാണിക്കാം. ഇത്രയും മാത്രം ഒന്ന് വന്നു കഴിഞ്ഞാൽ വൈബ്രേറ്റ് ചെയ്യുക. വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിലോട്ട് പോവുക, വണ്ടി പോവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ മുറ്റത്താണ്. അപ്പോൾ നമ്മൾ ബ്രേക്കിൽ കാല് കൊടുത്തു കഴിഞ്ഞാൽ വട്ടണം. ആ ഒരു ബ്രേക്ക് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ മനസ്സിൽ വേണം. ബ്രേക്ക് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമുക്ക് എന്ത് തോന്നിയാലും ആ ബ്രേക്കിൽ ചവിട്ടിയാൽ നമ്മുടെ വണ്ടി നിൽക്കും എന്നുള്ളൊരു ഫീലിങ്സ് നമുക്ക് വേണം. ആ ഒരു ഞാനിപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നിടത്തും അതാ പറഞ്ഞു കൊടുക്കുന്നത്. ഓരോ കുട്ടികൾക്കും അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ ബ്രേക്ക് ചവിട്ടണം, കറക്റ്റ് വേണ്ട സമയത്ത് ബ്രേക്ക് ചവിട്ടണം. ഇപ്പം ഫ്രണ്ടിലൂടെ വണ്ടി വരുമ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് വണ്ടി എങ്ങോട്ട് തിരിക്കണം, അങ്ങനെ അയ്യോ ആൻറ്റി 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 ചേച്ചി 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 എന്ന് പറഞ്ഞ് കിടന്ന് വെപ്രാളം പിടിക്കാതെ നമ്മൾ ചെയ്യേണ്ട രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. കുറച്ച് പിള്ളേരുണ്ട് ഇപ്പം പഠിക്കാൻ വരുന്ന എൻ്റെ ഒരു 2-3 ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർ പിന്നെ വണ്ടി മുമ്പോട്ട് പൊക്കഴിയുമ്പോൾ അയ്യോ എടെ പോന്നു എങ്ങനെ പറയും? അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നമ്മൾ വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യണം. അപ്പം നമുക്ക് വണ്ടി ഇനി വണ്ടി നമ്മൾ ന്യൂട്രലിട്ട് ഹാൻഡ് ബ്രേക്ക് വിട്ടിട്ടുണ്ട്. നമുക്ക് ഇനി വണ്ടി ഓഫാക്കാം.
ഇപ്പം വണ്ടി എങ്ങും പോകത്തില്ല. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് നമ്മൾ ന്യൂട്രൽ വണ്ടി ഹാൻഡ് ബ്രേക്കിലും ഇട്ടേക്കോ, നമ്മുടെ മുറ്റത്ത് കിടക്കുക, വണ്ടി സ്റ്റാർട്ടിങ്ങിലുമാണ്, വണ്ടി എങ്ങോട്ടും പോകത്തില്ല. ഈ ഒരു രീതിയൊക്കെ നിങ്ങൾ ഇപ്പം ഞാൻ എങ്ങും ചവിട്ടിയിട്ടും ഇല്ല. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. മുറ്റത്ത് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം നമ്മുടെ കാല് മാറ്റി വെച്ചേക്കുന്നു, പിന്നെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. നമ്മൾ ക്ലച്ച് കാലിൻ്റെ ആ ഒരു നന്നായിട്ട് തന്നെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ ആ ഒരു വീഡിയോ ഒരു തവണയോ 2 തവണയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ക്ലച്ചിൽ നിന്ന് എത്രമാത്രം കാലെടുക്കണം, എങ്ങനെയാണ് നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഫുള്ള് കാണുക. അപ്പം നിങ്ങൾ ഇതൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ എനിക്ക് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ എനിക്ക് വീഡിയോ നല്ല രീതിയിൽ പോകത്തുള്ളൂ. അപ്പം നമുക്ക് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.